ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നു. പാത്രത്തിന്റെ മൂടി അടച്ചു വെക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നോക്കൂ, മൂടിയുടെ മുകളിൽ വെള്ളം നീരാവിയായി വന്ന് തട്ടി നിൽക്കുന്നു. മൂടി തുറക്കുമ്പോൾ വെള്ളം തുള്ളി തുള്ളിയായി താഴേക്ക് വീഴുന്നു. ഇങ്ങനെയാണ് മഴയുണ്ടാകുന്നത്. ഇനി നമുക്ക് മറ്റൊരു പരീക്ഷണം ചെയ്തു നോക്കിയാലോ? ഒരു പ്ലാസ്റ്റിക് കവറിൽ അല്പം വെള്ളമെടുത്ത് കവർ ബലൂൺ പോലെ വീർപ്പിച്ച് കെട്ടി വെയിലത്ത് വെക്കാം. നമുക്കിത് 1 മണിക്കൂർ കഴിഞ്ഞ് നിരീക്ഷിക്കാം. നോക്കൂ കൂട്ടുകാരെ, കവർ വെയിലത്ത് വെച്ചപ്പോൾ നല്ല ക്ലിയർ ആയിരുന്നു. ഇപ്പോൾ ഒരു പുക മൂടിയ പോലെയുണ്ട്. വെള്ളത്തുള്ളികൾ കവറിന് മുകളിൽ വന്ന് തട്ടി നിൽക്കുന്നത് കാണാം. സൂര്യന്റെ ചൂട് തട്ടിയപ്പോൾ വെള്ളം നീരാവിയായി വന്ന് മുകളിലേക്ക് പോകാൻ കഴിയാതെ കവറിന് മുകളിൽ തട്ടി നിൽക്കുന്നു. കവർ അടച്ചു വെച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഈ കവർ നമുക്ക് വെയിലത്ത് നിന്നെടുത്ത് തണലത്ത് വെച്ചാൽ എന്ത് സംഭവിക്കും എന്ന് നോക്കാം. നോക്കൂ, ഈ കവർ തണുത്തപ്പോൾ വെള്ളം തുള്ളി തുള്ളിയായി താഴേക്ക് വീഴുന്നത് കാണാം. ഇങ്ങനെയാണ് മഴയുണ്ടാകുന്നത്. വെള്ളം എങ്ങനെയാണ് നീരാവിയായി മുകളിലേക്ക് പോകുന്നത്? അത് നമുക്കൊന്ന് പരീക്ഷിക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെയിലത്ത് വെക്കാം. 2 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നിരീക്ഷിക്കാം. നോക്കൂ, ഇപ്പോൾ പാത്രത്തിൽ ഒട്ടും വെള്ളമില്ല. പാത്രത്തിലെ വെള്ളം നീരാവിയായി മുകളിലേക്ക് പോയി. നമ്മൾ തുണി ഉണക്കാൻ ഇടുമ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അതായത് ജലാശയങ്ങളിലെയും സസ്യങ്ങളിലെയും ജലം സൂര്യന്റെ ചൂടേറ്റ് നീരാവിയായി അന്തരീക്ഷത്തിൽ എത്തുന്നു. നീരാവി തണുത്ത് മേഘമായും മേഘം തണുത്ത് മഴയായും മാറുന്നു. കൂട്ടുകാരെ, ഈ പരീക്ഷണത്തിലൂടെ മഴയുണ്ടാകുന്നത് എങ്ങനെയെന്ന് നമ്മൾ മനസ്സിലാക്കിയില്ലേ? നിങ്ങൾക്ക് ഈ പരീക്ഷണം ഇഷ്ടമായോ? താങ്ക് യു.